ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അമ്മീസ് അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു ചിക്കൻ ആൻഡ് മഷ്റൂം പൈയാണ്. ഇൻഗ്രീഡിയൻസ് ഞാൻ താഴെ ലിസ്റ്റ് ചെയ്യുന്നതാണ്. അതിനുവേണ്ടി ഞാനൊരു ബോൾ എടുത്തിട്ടുണ്ട്. ഈ ബോളിലേക്ക് ആവശ്യത്തിനുള്ള മാവ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു മുട്ടയുടെ ഉണ്ണി. ഇത് ഓപ്ഷണലാണ്. ബട്ടർ ഞാൻ ക്യൂബ്സ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ബട്ടർ ക്യൂബ്സ് ആണ്. ഇത് ഒന്ന് നന്നായിട്ട് നനച്ചെടുക്കുക. പുട്ടിന് മാവ് നനയ്ക്കുന്നത് പോലെയാണ് ഇത് നനയ്ക്കേണ്ടത്. ക്രംബിളായിട്ട് നനച്ചെടുക്കണം. ഇതുപോലെ നനച്ചെടുക്കുക. ഇതുപോലെ യോജിപ്പിച്ചെടുക്കുക. മാവ് നല്ല സോഫ്റ്റ് ആയിരിക്കും. ഒരുപാട് നനച്ചെടുക്കാൻ പാടില്ല. ഇനി ഇതൊരു ക്ലിം ഫിലിം വെച്ച് റാപ്പ് ചെയ്ത് 30 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് എടുക്കണം. അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ 2 നോബ് ബട്ടറും ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് ചിക്കൻ ബ്രസ്റ്റ് ആണ്. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കുക. പിന്നെ മഷ്റൂം ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇത് ഫ്രഷ് മഷ്റൂം ആണ്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ബ്ലാക്ക് പെപ്പർ, ക്രഷ്ഡ് ഗാർലിക്, ഉപ്പ് ആവശ്യത്തിന്. ഇനി ഇത് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്ത് എടുക്കുക. ഇനി ഒന്ന് തുറന്ന് നോക്കാം. ഇതിലേക്ക് റോസ്മേരി ചേർത്ത് കൊടുക്കാം. കൂടാതെ ഇത് നട്ട്മെഗ് ആണ്. ഇത് ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് ഒരു അര നട്ട്മെഗിൻ്റെ ആവശ്യമുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇതിൻ്റെ മധ്യത്തായിട്ട് ഒരു വെൽ വയ്ക്കുക. ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കുക. ഇത് മൈദമാവാണ്. ഇതിൻ്റെ സെൻറ്ററിലേക്ക് കുറച്ചിട്ട് കൊടുക്കുക. അത് അത്രയും വേണ്ട. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ട് ആ പച്ചമണം ഒന്ന് പോകാനാണ്.
ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ചിക്കൻ മുങ്ങിക്കിടക്കത്തക്കവണ്ണം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് കൂടി കുക്ക് ചെയ്യുക. ഇനി നമുക്ക് തുറന്നു നോക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കുക. ഇതിപ്പോൾ തയ്യാറായിട്ടുണ്ട്. ഇത് കുറച്ച് തണുക്കുമ്പോൾ കുറച്ചുകൂടെ ഇത് കട്ടിയാകും. ഈ സമയത്ത് വേണമെങ്കിൽ സവർ ക്രീം ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനത് ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇതിപ്പോൾ അരമണിക്കൂർ ഞാൻ തണുപ്പിക്കാൻ വെച്ചതാണ്. ഇനി ഇത് 2 ബോളായിട്ട് ഉരുട്ടണം. ഒന്ന് വലുതും ഒന്ന് ചെറുതുമായിട്ട് ഉരുട്ടി എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൈ ഡിഷ് എടുക്കാം. ഈ ഒരു വലിപ്പത്തിലും കുറച്ചുകൂടെ വലുതായിട്ട് വേണം നിരത്തി എടുക്കാൻ. ഇതുപോലെ നിരത്തി എടുക്കുക. ഇത് സാവധാനം പൈ ഡിഷിൻ്റെ മുകളിലിട്ട് ഇട്ട് കൊടുക്കാം. എക്സ്ട്രാ ഉള്ളത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇതുപോലെ സൈഡുകൾ ട്രിം ചെയ്ത് വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഒന്ന് കണ്ണിട്ട് കൊടുക്കുക. ഈ സൈഡിലും വേണം. ഇതിനെ ഇനി ഒരു പ്രീ ഹീറ്റ് ഓവനിൽ വെച്ച് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ആ ചെറിയ ബോൾ ഓഫ് ഡോ ഉരുട്ടിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് കഴിയുന്നത് ഈവനായിട്ട് നിരത്തിയെടുക്കുക. ഇതിപ്പോൾ 5 മിനിറ്റ് കുക്കായിട്ടുണ്ട്. ഇത് അതിൻ്റെ ഫില്ലിംഗ് ആണ്. ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു റിച്ച് ആൻഡ് ക്രീമി ഫില്ലിംഗ് ആണിത്. ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. ഇനി സാവധാനം ഇതിൻ്റെ ടോപ്പ് ഭാഗം ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. സെൻറ്ററിലായിട്ട് വയ്ക്കുക. ഇനി സൈഡുകളെല്ലാം ഒന്ന് ചേർത്ത് പിടിച്ച് എടുക്കുക.
ഇതിൻ്റെ സൈഡുകൾ ഇതുപോലെ ചേർത്ത് പിടിച്ചു കൊടുക്കുക. ഇതിൻ്റെ സൈഡുകൾ ഒന്ന് പിഞ്ച് ചെയ്യുക ഇതുപോലെ. ഇതിൻ്റെ സെൻട്രലായിട്ട് ഒരു ചെറിയ സ്ലിറ്റ് ഇടുക. എയർ എസ്കേപ്പ് ചെയ്യാനാണ്. ഇതിൻ്റെ മുകളിലോട്ട് ഒരു എഗ്ഗ് യോക്ക് എടുത്ത് ഒന്ന് വിസ്ക് ചെയ്ത് ഒരു ബ്രഷിൽ ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി ഇത് പ്രീ ഹീറ്റ് ചെയ്ത ഒരു ഓവനിൽ വെച്ച് നമുക്കിതിനെ കുക്ക് ചെയ്ത് എടുക്കാം. ചിക്കൻ ആൻഡ് മഷ്റൂം പൈ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ കമൻറ്റ്സ് പറയണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. See you soon with another vlog. Bye for now.